കഥയാകുമ്പോ ഒരു പ്രേമം ഉണ്ടാവുമല്ലോ. പ്രേമമാകുമ്പോ തീർച്ചയായിട്ടും ഒരു പാട്ടുണ്ടാവും. അഹങ്കാരം പറയല്ലോ. അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് ഹോ എനിക്ക് എന്നോട് തന്നെ ബഹുമാനം തോന്നിട്ട് ഞാൻ കുറച്ചേരം എഴുന്നേറ്റ് നിന്നു. എന്താടാ പ്രശ്നം? ഇവിടെ മോല് കണ്ടോ? ഇതാ ഹൈലൈറ്റ്. അതെങ്ങനെ നിലത്ത് നിൽക്കണ്ടേ? എപ്പോഴും ഫ്ലൈയിങ് ഫ്ലൈയിങ് ഓർ ഫ്ലൈയിങ് ഓൾവേസ് അപ്പ് ഇൻ ദി എയർ. കൊള്ളാലോ കളി. അടുത്ത പോലത്തെ ഓൾവേസ് അപ്പ് ഇൻ ദി എയർ. ഇതെന്താണോ കഥകളിയാ? ഓൾവേസ് അപ്പ് ഇൻ ദി എയർ. നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്? ഞാൻ കുറച്ച് ഓവറായില്ലേ? അങ്ങനെ ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു. Come on, come on, come with me. Come on, get up. എന്തുവാടേ ഇത്? ഓൾവേസ് അപ്പ് ഇൻ ദി എയർ. എന്തുന്നാടാ ഇത്? നിന്റെ അമ്മൂമ്മയുടെ പിന്നാലെ ഒരു ഓളമായിക്കോട്ടെ എന്ന് കരുതി. അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്. എന്തോ കാണിക്കുന്നത്? ഓൾവേസ് അപ്പ് ഇൻ ദി എയർ. വെറൈറ്റി അല്ലേ? നെക്സ്റ്റ്. 100 പ്രാവശ്യം പറഞ്ഞല്ലേ അങ്ങനെ ചെയ് ഇങ്ങനെ ചെയ്. എവിടെ നശിപ്പിച്ചു? ഓൾവേസ് അപ്പ് ഇൻ ദി എയർ. എന്താ എന്തു പറ്റി? അടി പിടിച്ചുട്ടാ, മസിൽ അടി പിടിച്ചു. തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല. നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ? നെക്സ്റ്റ്. ഓൾവേസ് അപ്പ് ഇൻ ദി എയർ. ഇവിടെ ഒരു മാറ്റമില്ലല്ലോ ഇതിന്. ആക്ച്വലി സംഭവം തന്നെ, ബട്ട് കൊളോക്കിയലി ഞാൻ കൊളമാക്കണ്ട. നീ ഇത്രല്ലേ കണ്ടുള്ളൂ. അങ്ങോട്ട് നോക്കിയേ. എടി നിനക്ക് പറ്റൂലേ, കളഞ്ഞിട്ട് പോടേ. ഓൾവേസ് അപ്പ് ഇൻ ദി എയർ. ഇതിൽ കൂടുതൽ താങ്ങാനുള്ള കരുത്തിരിക്കില്ല. ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ. വേണ്ടായിരുന്നു അല്ലേ? ഒരു കലാകാരനായ എന്നെ ഇന്നലെ വരെ ഈ നാട്ടുകാർ തബല വർക്കിച്ചെന്നല്ലടാ വിളിച്ചോണ്ടിരുന്നത്. ഇപ്പൊ അവരെന്താ വിളിക്കുന്നതെന്ന് അറിയോ? തവള വർക്കിച്ചാന്ന്. നീ അല്ലടാ അതിന് കാരണം.